മറ്റൊരു വാർത്ത നോക്കാം. വയനാട് ഇരുളത്ത് അഭിഭാഷകൻ ആത്മഹത്യ ചെയ്യാനിടയായ ജപ്തി നടപടിയിൽ പോലീസ് അതിക്രമം കാണിച്ചുവെന്ന് മരിച്ച ടോമിയുടെ ബന്ധുക്കൾ. കോണിച്ചിറ SI വീടിന്റെ ഗേറ്റ് ചവിട്ടിപ്പൊളിക്കുകയും ജനൽ തകർക്കുകയും ചെയ്തുവെന്നാണ് കുടുംബത്തിന്റെ പരാതി. വീടും സ്ഥലവും വിറ്റ് വായ്പ തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും ബാങ്കിലെ ചില ഉദ്യോഗസ്ഥർ മാനസികമായി പീഡിപ്പിച്ചതായും ആരോപണമുണ്ട്. പുൽപ്പള്ളി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് അഭിഭാഷകനായ ടോമി എടുത്ത 12 ലക്ഷം രൂപയുടെ വായ്പയിൽ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ജപ്തി നടപടിയുമായി മുന്നോട്ട് പോയത്. ജപ്തി ഏതു വിധേനയും നടപ്പിലാക്കാൻ ബാങ്ക് ഉദ്യോഗസ്ഥരെക്കാൾ തിടുക്കം പോലീസിനായിരുന്നുവെന്നാണ് ടോമിയുടെ ബന്ധുക്കളുടെ പരാതി. ബാങ്ക് ഉദ്യോഗസ്ഥർക്കൊപ്പം എത്തി ഗേറ്റും വാതിലുകളും ജനലും ചവിട്ടിപ്പൊളിക്കാൻ നേതൃത്വം നൽകിയത് കേണിച്ചിറ SI റോയി ആണെന്നാണ് ആരോപണം. അന്ന് 3 മണിയോടുകൂടി കേണിച്ചിറ SI റോയി ഇവിടെ വരികയും ഒന്ന് ഗേറ്റ് ചവിട്ടി തുറന്ന് വീടിനുള്ളിലേക്ക് കത് ചവിട്ടി തുറന്നിട്ടാണ് ഉള്ളിക്കയറിയത്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ പീഡനമാണ് എന്റെ അനിയൻ മരിക്കാനുണ്ടായ കാരണം. കേണിച്ചിറ SIക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവുമായി CPM ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. മാനുഷിക പരിഗണന പോലും ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായില്ലെന്ന് ടോമിയുടെ ഭാര്യ കുറ്റപ്പെടുത്തി. ഇനിയിപ്പോ എത്ര ലക്ഷം അടച്ചാലും എന്റെ ഭർത്താവിന്റെ ജീവൻ അവർ തിരിച്ചു വരുമെങ്കിൽ ഞാൻ 30 ലക്ഷം ഇന്ന് അടയ്ക്കാം. അവർക്ക് തരാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കണം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ കുഞ്ഞുങ്ങളുടെയും എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെ ജീവനും, അതൊക്കെ മാനവും. ഇനിയെങ്കിലും ഇത് ലോകത്ത് ആർക്കും ഉണ്ടാകരുത്. ഒരു സ്ത്രീയും ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കരുത്. അതിനു വേണ്ടി പറഞ്ഞതാ. ഒത്തിരി അനുഭവിച്ചു ഞാനും എൻ്റെ മക്കളും ഭർത്താവും. എന്നാൽ നിയമവിരുദ്ധമായി യാതൊന്നും ചെയ്തില്ലെന്നാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെയും പോലീസിൻ്റെയും നിലപാട്. കോടതി ഉത്തരവ് പ്രകാരമാണ് ജപ്തി നടപടിയിലേക്ക് നീങ്ങിയത്. ഏഷ്യാനെറ്റ് ന്യൂസ്, വയനാട്.